അപ്പോൾ ഇതാ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ വീഡിയോസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻറ്റീരിയർ കറക്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ കണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ ഒറിജിനൽ ഫിറ്റ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതേപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓയി ആംപ്രസ്റ്റ് ആയാലും എല്ലാം പക്ക ഓയി ഫിറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടല്ലേ. എവിടെയും ഒന്നുമില്ല, ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഫുള്ള് നമ്മൾ വൈപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടിയുടെ സീറ്റ്. വണ്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഇപ്പോഴാണ് വണ്ടികളൊക്കെ മേടിച്ചു തുടങ്ങുന്നത്. അടുത്ത ഇനി BMW GT ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് മേ ബി ഒരു 1-2 മാസത്തിനകത്ത് അത് ഒന്ന് കളർ ചേഞ്ച് ഒക്കെ ചെയ്ത് കുറച്ച് മോഡൊക്കെ ചെയ്യണമെന്നുണ്ട്. ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോസ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ടെക്നിക് പരമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പിന്നെ വേറെ ഷോപ്പിലൊന്നും പോയി അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ലേ. അപ്പോൾ നമ്മൾ വരുന്ന ഒറ്റ ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജനതാ ഗാരേജ് ആണ്. പാരിപ്പള്ളി ജനതാ ഗാരേജ് അത് നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പാണ്. അത് മിക്കുള്ള എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ ചാനലിൽ എൻ്റെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ജനതാ ഗാരേജ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രോപ്പർ സ്ഥലം അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പറഞ്ഞുതരാം, പാരിപ്പള്ളിയിൽ നിന്ന് കൊല്ലം റൂട്ട്, അതായത് പാരിപ്പള്ളിയിൽ നിന്ന് നമ്മൾ ട്രിവാൻഡ്രത്ത് വരികയാണെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി കഴിഞ്ഞ് കൊല്ലം പോകുന്ന വഴി തന്നെ റൂട്ടിൽ തന്നെ വില്ലേജ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. പാരിപ്പള്ളി വില്ലേജ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഈ ഒരു ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ കൊല്ലത്ത് നിന്ന് വരികയാണെങ്കിൽ പാരിപ്പള്ളി എത്തുന്നതിന് ഒരു 200 മീറ്റർ ബേക്കിലായിട്ടാണ് നമ്മളെ ഈ ഷോപ്പ് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത്, പാരിപ്പള്ളി അജന്ത ഗാരേജ്. അപ്പോൾ ഇവിടെ പ്രീമിയം കുറേ ഐറ്റംസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ലിക്കി മോളി, അതേപോലെ തന്നെ RCB, അങ്ങനെ കുറേ ഐറ്റംസുകളും ഇമ്പോർട്ട് ആയിട്ടുള്ള വിസ്ര ABC ബ്രേക്ക് പാഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ കാർസിൻ്റെ ടൂണിങ്സ് കാര്യങ്ങളൊക്കെ, കോഡ്സിക്സിൻ്റെ ടൂണിങ്സിൻ്റെ കൊല്ലം സെൻ്റർ ആണ് കേട്ടോ പാരിപ്പള്ളി ജനതാ ഗാരേജ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഹൈലൈറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മെയിൻ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മളെ വണ്ടി റിവ്യൂ ചെയ്യണം. അതേപോലെ തന്നെ നെക്സ്റ്റ് ബ്ലോക്സിൻ്റെ യെല്ലോ കളർ സ്വിഫ്റ്റ് ഇല്ലേ, ആ വണ്ടി നമ്മൾ ഇവിടെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യത്തിൻ്റെ കയറി വീഡിയോസ് എടുക്കണമെന്നുണ്ടോ, ഞാൻ സ്ഥലത്തില്ലാതായിപ്പോയി. അപ്പോൾ ഞാനിപ്പോൾ വന്നു. അപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളും തുടങ്ങി നമ്മൾ ഏകദേശം 10 ദിവസമായി. 10 ദിവസം കഴിഞ്ഞ് നമ്മൾ വണ്ടി ഇന്ന് കൊടുക്കാൻ തുടങ്ങി. 20-ാം തീയതി വണ്ടി ഡെലിവറി ചെയ്യാൻ തുടങ്ങി, 10-ാം തീയതി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജനതാ ഗാരേജ് നിൽക്കണം. അപ്പോൾ നമ്മൾ വീഡിയോസ് കൊണ്ട് എല്ലാ ദിവസവും നമ്മളെ ചാനൽ സർക്കാർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജനതാ ഗാരേജിൻ്റെ ഉള്ളിലോട്ട് വന്നിരിക്കണം കേട്ടോ. നമുക്ക് ഇതാ ഇറങ്ങുന്നുണ്ടല്ലോ ഓറ. പിന്നെ ഓറ ഫുൾ ട്യൂൺ ചെയ്ത വണ്ടിയാണുണ്ട്. ഏകദേശം 200 മേളിൽ BHP ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക് അത്. പിന്നെ നമ്മൾ വാഷിംഗ്, അതേപോലെ പ്രീമിയം വാഷിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ 3M പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. പോളിഷ്, സെറാമിക്, ഫുൾ പെയിൻറ്റിങ് ബൂത്ത് കാര്യങ്ങളൊക്കെ സ്പോട്ടിലുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ പെയിൻറ്റിംഗ് ഒക്കെ പക്ക ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം അവിടെ വരിക. അപ്പോൾ ഞാൻ അവിടുത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ആ പെയിൻ ബൂത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ ഒക്ടാവിയ, അതേപോലെ തന്നെ ലോറ, അതൊക്കെ നമുക്ക് ടൂൺ ചെയ്ത വണ്ടികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പവറും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യണം. ആ കോഡ്സിക്സിൻ്റെ കൊല്ലം സെൻ്ററാണ് നമ്മളെ ഈ ഒരു ജനതാ ഗാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ട്യൂണിങ്ങും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോസ് ചെയ്യാൻ നേരത്ത് ട്യൂൺ ചെയ്യുന്നൊരു വീഡിയോസും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മളെ മെയിൻ ഇതാ കിടക്കുന്നുണ്ടോ, റേഞ്ച് പറയുക, റേഞ്ച് റോവർ ഫ്രീലാൻഡർ ആണ് കേട്ടോ, ഫ്രീലാൻഡർ 2 ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി ഉണ്ടോ, ഇത് ഫുള്ള് നമ്മൾ ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസിൻ്റെ അകത്ത് ചെറിയ ക്വാളിറ്റി കുറവാണ്, കാര്യം ഇന്ന് ഞാൻ എടുത്ത ഗിംബലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ഞാൻ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോബിൻ വന്നിട്ടുണ്ട്, പുള്ളിയുടെ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഫുള്ള് ഒറിജിനൽ സീറ്റ് കവർ അതേപോലെ തന്നെ പകർത്തി നമ്മൾ ടോട്ടോ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഫുൾ ബിൽറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ടോപ്പൊക്കെ ഉണ്ടോ, ടോപ്പൊക്കെ നമ്മൾ ഫുൾ ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിയിൽ ഉണ്ടോ ഫുള്ള് ടോപ്പ് ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പുള്ളിയുടെ വണ്ടി കൊടുക്കുന്ന വീഡിയോസിലോട്ട് നമുക്ക് പോവാം. പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ വീഡിയോസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻറ്റീരിയർ കറക്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ കണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ ഒറിജിനൽ ഫിറ്റ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതേപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓയി ആംപ്രസ്റ്റ് ആയാലും എല്ലാം പക്ക ഓയി ഫിറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടല്ലേ. എവിടെയും ഒന്നുമില്ല, ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഫുള്ള് നമ്മൾ വൈപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടിയിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതേപോലെ ടോപ്പ് ഒക്കെ തന്നെ, ടോപ്പ് ഫുൾ ബ്ലാക്ക് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് എന്ന് വെച്ചാൽ BGL ആയിരുന്നു, BGL ഫുള്ള് നമ്മൾ മാറിയ ടോപ്പ് ഫുൾ ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു BMW 320 അതേപോലെ മറ്റു വണ്ടികൾ നമ്മുടെ ജാഗോറിലൊക്കെ നമ്മൾ ഇതേപോലെ ടോപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ടോപ്പ് ബ്ലാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫുൾ പാഡും എല്ലാം ഫുൾ ബീജ് ആയിരുന്നു, അത് ഫുള്ള് നമ്മൾ ബ്ലാക്കിലോട്ട് മാറ്റി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി ചെയ്യാനുള്ള 70 മാറ്റ് കൂടെയാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടി എന്തായാലും നൈസ് ലുക്കായിട്ടുണ്ട്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റ് ഫുൾ വർക്കെല്ലാം തീർത്തുകൊണ്ട് പോയപ്പോൾ തന്നെ രാവിലെയാണ് പോയത്. അതാ അല്ലേ, സീറ്റൊക്കെ പക്ക ഓയിൽ ഫിറ്റ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് ആ ഒരു ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ എഡ്ജസും കാര്യങ്ങളെല്ലാം കമ്പനി സീറ്റിനകത്ത് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അതേ സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലേ,
ഡോർ ഫ്ലാപ്പ് ആയാലും ഡോർ ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കാരി ചെയ്ത് ഡോർ ഫ്ലാപ്പിൽ ഇവിടുത്തെ റെക്സിനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഡോർ ഫ്ലാപ്പ് സൈഡായാലും നമ്മളെ റെയിലായാലും ഫുള്ള് നമ്മൾ ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കും. ഇത് എല്ലാ വണ്ടിയിലും ചെയ്യാൻ പറ്റുന്നത് അതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ബി എം ആയാലും നമ്മൾ കൂടുതലും ഇപ്പോൾ ചെയ്തുകൊണ്ട് ബി എം അതേപോലെ ജാഗ്വറൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് നമുക്ക് ആദ്യമായിട്ടാണ് റേഞ്ച് റോവർ കിട്ടുന്നത് പറയും കേട്ടോ. അപ്പോൾ റേഞ്ച് റോവർ അല്ലേ ഫുള്ള് ബ്ലാക്ക് കോമ്പിനേഷനായിട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വണ്ടി നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് പോളിഷ് വരെ ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിക്കത്. ബ്രോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വർക്ക് ചെയ്തിട്ട് എന്തൊക്കെ ഇഷ്ടപ്പെട്ടു എന്തൊക്കെ ഇഷ്ടപ്പെട്ടു അഭിപ്രായം കറക്റ്റ് ഒന്ന് പറയാം. സത്യം സത്യമായിട്ട് പറയണം അത് മാത്രമാണ്. ഓക്കെ, സോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ബാബുവിൻ്റെ അധ്യക്ഷൻ. ഞാൻ ജനത ഗാരേജിനെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ ഫാമിലി ഫ്രണ്ടിൻ്റെ മോനായിട്ടുള്ള വിവേക് വിവി പറഞ്ഞിട്ടാണ്. സോ അപ്പം വിളിക്കാൻ എൻ്റെ ഫ്രണ്ടാണ്, വളരെ നല്ല വർക്കാണെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത് ഒരുപാട് ഇതിൻ്റെ ടെസ്റ്റ് മോണിറ്റ് കുറേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് കണ്ടപ്പോൾ എനിക്ക് ഓക്കെ നല്ലതെന്ന് തോന്നി. ആദ്യത്തെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അടിപൊളിയായിരുന്നു, കാരണം അവർ വന്ന് ആദ്യമായിട്ട് സംസാരിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു 10 days സമയം വേണം, ആ ഒരു സമയത്തിനുള്ളിൽ എനിക്കിതൊക്കെ ചെയ്തു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അവർ വിചാരിച്ചതിലും നേരെ എനിക്ക് തോന്നുന്നു പാതിരാത്രി 3 മണിക്കും വെളുപ്പങ്ങളിലത്തെ 5 മണിവരെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു സ്ഥലത്തും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഭയങ്കര ഹാർഡ് വർക്കിങ് ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ ആ ഒരു പാഷൻ്റെ പുറത്ത് ചെയ്തൊരു കാര്യമാണ്. സോ ഞാൻ ഒരു എന്താ പറയുക, ഞാൻ ആക്ച്വലി ഓക്കെ എനിക്കൊരു ഒരു 80% സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മോർ ദാൻ 90% സാറ്റിസ്ഫൈഡ് ആണ്. ഒരു 1-2 കാര്യങ്ങൾ മാത്രമേ എനിക്ക് കിട്ടാനുണ്ട്. പക്ഷേ അത് എനിക്ക് എറണാകുളത്തേക്ക് പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് അതൊരു ചെറിയ ഡിലേ വരുന്നത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതും കൂടെ റെക്ടിഫൈ ചെയ്യും. പിന്നെ എനിക്ക് ബ്ലാക്കായിട്ട് കംപ്ലീറ്റ് ബ്ലാക്കായിട്ടൊരു എന്താ പറയുക ഒരു വണ്ടി വേണം, കാരണം എൻ്റെ BMGT ആക്ച്വലി വൈറ്റ് കളറാണ്. അതിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ചെറുതായിട്ട് ഇൻറ്റീരിയറൊക്കെ ഇതിൽ എന്താ പറയുക ഇൻറ്റീരിയേഴ്സൊക്കെ ബ്ലാക്ക് ആക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിക്കാനടുത്ത് ലെതറൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല കാണുമ്പോൾ നല്ല എന്താ പറയുക ഒരു ഭംഗിയും സ്റ്റൈലിഷും ആയിരിക്കും. അറ്റ് ദി സെയിം ടൈം അതിലെന്താ പറയുക അത് കാണുമ്പം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ലെതർ ആയിരിക്കണം എന്ന് പറഞ്ഞു. അതെല്ലാം നല്ല ക്ലിയറായിട്ടാണ് ചെയ്തത്. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ. അപ്പോൾ ഈ വണ്ടി കാണാം, കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തേക്കാട്ടിയും കൂടുതൽ ഇവർ ചെയ്തത്, കാരണം ഈ ഒരു ചെറിയ ടൈമിലുള്ളൂ. യൂഷ്വലി ഏതൊരു സ്ഥലത്താണെങ്കിലും നിയർലി എനിക്ക് തോന്നുന്നൊരു 1 മാസമെങ്കിലും എടുക്കും, 1 മാസമെങ്കിലും മിനിമം എടുക്കും ഇത് ചെയ്യാനായിട്ട്. പക്ഷേ 10 ദിവസത്തിനുള്ളിൽ ഇന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ, ഇന്ന് ഉച്ചയ്ക്ക് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ എല്ലാം റെഡി ആയിട്ടാണ് ഇരുന്നത്. ഞാനാണ് ലേറ്റ് ആക്കിയത്. ഓക്കെ, സോ എന്തായാലും താങ്ക് യു സോ മച്ച്. ഇവിടെയുള്ള ഓരോരുത്തരുടെയും ഒരുപാട് നന്ദി പറയുന്നു, കാരണം ഇനി എൻ്റെ വണ്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇവരടുത്ത് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. നിങ്ങളും നിങ്ങളെ ഒരു എന്താ പറയുക ഒരു വണ്ടി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വണ്ടി സ്നേഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കും. നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറയാം. ഓക്കെ, സോ എനിക്ക് എന്തായാലും ഓവറോൾ ഒരു നല്ല ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് ഇനി, ഞാൻ ആക്ച്വലി വണ്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഇപ്പോഴാണ് വണ്ടികളൊക്കെ മേടിച്ചു തുടങ്ങുന്നത്. അടുത്ത ഇനി BMW GT ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് മേ ബി ഒരു 1-2 മാസത്തിനകത്ത് അതൊന്ന് കളർ ചേഞ്ചൊക്കെ ചെയ്ത് കുറച്ച് മോഡൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. താങ്ക് യു.